സഹകരണ മേഖലയിൽ അടിമുടി മാറ്റങ്ങൾ കിടയാക്കുന്ന നൂതന പദ്ധതിക്ക് തുടക്കം. കോഓപ്പറേറ്റീവ് ഓഡിറ്റ് മോണിറ്ററിംഗ് ആൻഡ് ഇൻഫർമേഷൻ സിസ്റ്റത്തിന്റെ ഉദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. കേരളത്തിലുള്ള മുഴുവൻ സഹകരണ സംഘങ്ങളുടെയും അടിസ്ഥാന വിവരങ്ങളും ഓഡിറ്റ് സംബന്ധിച്ച വിവരങ്ങളും ലഭ്യമാക്കും എന്നതാണ് കാമിസിന്റെ പ്രത്യേകത. സഹകരണ മേഖലയിലേക്ക് യുവജനങ്ങൾ ഉൾപ്പെടെ വിവിധ ജനവിഭാഗങ്ങളെ ആകർഷിക്കുന്നതിനും സഹകരണ മേഖലയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാനും സാധിക്കുന്ന നൂതന സംവിധാനമാണ് കാമിസ് എന്ന കോഓപ്പറേറ്റീവ് ഓഡിറ്റ് മോണിറ്ററിംഗ് ആൻഡ് ഇൻഫർമേഷൻ സിസ്റ്റം. കേരളത്തിലെ ഏത് സഹകരണ സംഘത്തെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളും ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും ആർക്കും വിരൽത്തുമ്പിൽ ലഭ്യമാക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. സഹകരണ ബാങ്കുകളുടെ ഓഡിറ്റിങ്ങിനായി കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ മേൽനോട്ടത്തിൽ ഒരു ഗ്രൂപ്പിനെ നിയമിക്കും. ഓഡിറ്റ് വിവരങ്ങൾ ഇനി മുതൽ പൊതുജനങ്ങൾക്കും ലഭ്യമാകും. വെബ്സൈറ്റ് സന്ദർശിച്ച് പൊതുജനങ്ങൾക്കും ഷെയർ ഉടമകൾക്കുമൊക്കെ ഓഡിറ്റ് വിവരങ്ങൾ പരിശോധിക്കാനാകും. വിശ്വാസ്യത ഉറപ്പാക്കി ബാങ്കും ഇടപാടുകാരനും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കാൻ ഇതുവഴി സാധിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഓഡിറ്റ് സമയബന്ധിതമായി നടപ്പാക്കണം. ആ നടപ്പാക്കുന്നതിന് വേണ്ടി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ സഹകാരികൾ കൂടി അവകാശം നൽകുന്ന രൂപത്തിലേക്കുള്ള ഒരു പോർട്ടലാണ് ഇന്നലെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച കോഓപ്പറേറ്റീവ് ഓഡിറ്റ് മോണിറ്ററിംഗ് ഇൻഫർമേഷൻ സിസ്റ്റം. അത് നടപ്പാക്കുമ്പോഴേക്ക് നമുക്ക് കേരള സംസ്ഥാനത്ത് ഏതൊരു സഹകാരിക്കും ഏതൊരു സഹകരണ ബാങ്കിൻ്റെയും മെമ്പർഷിപ്പ് എത്ര, വർക്കിംഗ് ക്യാപിറ്റൽ എത്ര, ഷെയർ ക്യാപിറ്റൽ എത്ര, ലോൺ ഔട്ട്സ്റ്റാൻഡിംഗ് എത്ര, ഡെപ്പോസിറ്റ് എത്ര, ഓഡിറ്റ് ഏത് വർഷം വരെ നടന്നു, ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് ആ പോർട്ടലിൽ നിന്ന് ലഭിക്കുന്ന സാഹചര്യം വരിക. അത് കേരളത്തിൽ ആദ്യമായിട്ടാണ് സഹകരണ മേഖല നടപ്പാക്കുന്നത്. സഹകരണ മേഖലയുടെ സുതാര്യത ഉറപ്പാക്കാൻ സഹായിക്കുന്ന, പൊതുജനങ്ങൾക്ക് അതിനോട് വിശ്വാസത്തെ ഉറപ്പാക്കാൻ സഹായിക്കുന്ന സാഹചര്യമാണ് നിശ്ചയമായും ഈ വരുന്ന സിസ്റ്റത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഞങ്ങൾ അഭിമാനത്തോടെ പറയും. 68-ാമത് സഹകരണ വാരാഘോഷത്തിൻ്റെ സമാപന സമ്മേളനത്തിലാണ് മന്ത്രി പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. കൺസ്യൂമർ ഫെഡ് ചെയർമാൻ എം മെഹബൂബ് അധ്യക്ഷനായിരുന്നു. കൈരളി ന്യൂസ്, കോഴിക്കോട്.